ഉണ്ണിക്കണ്ണ ഓടിവ. ഹരേ കൃഷ്ണ മാതാജി. സാദർ ഹരേ പ്രണാമം. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരി ബോൽ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ചൊല്ലുന്നു? ഇനി ആരാ ചൊല്ലുന്നത്? മാതാജി ജയരാധ മാധവ് ചൊല്ലട്ടെ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ജയ രാധ മാധവ കുഞ്ച ബിഹാരി, ജയ രാധ മാധവ കുഞ്ച ബിഹാരി, ജയ ഗോപീജന വല്ലഭ गिरिवरधारी, जय गोपीजन वल्लभ गिरिवरधारी, यशोदानंदन व्रज जननंदन, यशोदानंदन व्रज जननंदन, यमुना तीर वनचारी, यमुना तीरवनचारी, जयो राधा माधव कुंज बिहारी, जय राधा माधव कुंज बिहारी, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण. हरे कृष्ण माताजी. थैंक यू माताजी. हरे कृष्ण. माताजी प्रणाम माताजी. ഹരേ കൃഷ്ണ. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ. നമാചാര്യപാദായ നിതായ് കൃപപ്രദായിനേ ഗൗരകഥാദാമദയാ നഗരഗ്രാമധാരിണി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम राम राम
राम हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും 16ാം ദിവസം ഭഗവത്ഗീത പഠനം ഇസ്കോൺ മാംഗ്ലൂരു ടെമ്പിളിൽ നിന്നുള്ള ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ആ ഒരു അശ്വത്ഥ വൃക്ഷം, തലകീഴായിട്ടുള്ള അശ്വത്ഥ വൃക്ഷം, ഭൗതിക ലോകമാകുന്ന വൃക്ഷത്തിനെയാണ് കാണിച്ചത്. സോറി. അപ്പോഴ് ഭൗതിക ലോകമാകുന്ന ആ തലകീഴായ അശ്വത്ഥ വൃക്ഷത്തിനെ നന്നായി മനസ്സിലാക്കുന്ന ആളാണ് വേദജ്ഞൻ എന്നാണ് അല്ലേ. അപ്പോൾ അതിൻ്റെ ബ്രാഞ്ചസ് ഒക്കെ നമ്മുടെ ഈ വിഷയ വാസനകളാകുന്ന ആ ബ്രാഞ്ചസ് ആണ്. അങ്ങനെയുള്ള ആ വിഷയ വാസനകള്, ഭൗതിക ഇച്ഛകളാണ് അതിന് വളമായിട്ട് അല്ലേ അതിൻ്റെ പരിപോഷിപ്പിക്കുന്നത്. അതിൻ്റെ ഇലകളൊക്കെ കൂടുതൽ കൂടുതൽ ഉണ്ടാവുന്നത്. അപ്പൊ നമ്മള് അസക്തിയാകുന്ന ശസ്ത്രം കൊണ്ട്, വിരക്തിയാകുന്ന ആയുധം കൊണ്ട് അതിനെ, ആ മരത്തെ മുറിച്ചു കളയണം, ആ വൃക്ഷത്തിനെ എന്നാണ്. എന്നിട്ട് ഭഗവാനിലേക്ക് ചേരണം എന്നാണ്. അപ്പോ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണനെ നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. എന്നിട്ട് ഭക്തിയുത സേവനത്തില് വ്യാപൃതരാവണം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം എന്ന്. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണ, ജ്ഞാനം, മറവി എല്ലാം എന്നിൽ നിന്നുളവാകുന്നതാണ്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെയാണ്. വേദാന്തമുണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. ഇതിൽ പരം ഭഗവാനെ കുറിച്ചിട്ട് എന്താ ഇനി നമുക്ക് അറിയേണ്ടത് അല്ലേ? എല്ലാം സർവം ബ്രഹ്മമയം, സർവം ഭഗവാനാണ് അല്ലേ. ചരാചരാത്മാവായിട്ടുള്ള ആ ഭഗവാൻ അല്ലേ, എല്ലാത്തിൻ്റെയും ഉറവിടമായിട്ടുള്ള ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ വാഴുന്നു. എല്ലാവരുടെയും, സർവജീവികളുടെയും സുഹൃത്താണ്, അഭ്യുദയകാംക്ഷിയാണ് ഭഗവാൻ അല്ലേ. നമുക്കും ഭഗവാനെ ഉത്തമ സുഹൃത്ത്, ഡിയറസ്റ്റ് ഫ്രണ്ട് ആയിട്ട് നമുക്കും ഭഗവാനെ കൂട്ടാം. ഹരേ കൃഷ്ണ. ഇപ്പോ ഭഗവാനാണ് പുരുഷോത്തമൻ. ആധ്യാത്മിക സുഖം എന്ന് പറഞ്ഞാല് ആനന്ദം, അതിന് നാശമില്ല. ഭൗതിക സുഖം, ബ്രഹ്മാനന്ദം എന്നൊക്കെ പറഞ്ഞ അതൊക്കെ ക്ഷണികമാണ്. പക്ഷേ ആത്മീയമായിട്ടുള്ള, ആധ്യാത്മികമായിട്ടുള്ള ആ ആനന്ദമുണ്ടല്ലോ, അത് നിത്യമാണ്. അതിന് നാശമില്ല. അതിനെ തുലനം ചെയ്യാൻ മറ്റൊന്നിനും ആവുകയുമില്ല. ഇനി ഈ അധ്യായത്തിൽ പറയുന്നത് 2 കാറ്റഗറിയിൽപ്പെട്ട വ്യക്തികളെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു കൂട്ടര് ഭഗവാനിൽ ശരണാഗതി ചെയ്യുന്നവരുണ്ട്. ഒരു കൂട്ടരോ ഭഗവാനെ ഗൗനിക്കാത്തവര്, ശരണാഗതിയിലൊന്നും വരില്ല. അവര് ദുരാത്മാക്കളാണ്. അവര് ഇപ്പോ രാക്ഷസി സ്വഭാവം എന്നൊക്കെ നമ്മൾ പറയും അല്ലേ. അസുര സ്വഭാവം അല്ലെങ്കിൽ ദൈവിക സ്വഭാവം അങ്ങനെയൊക്കെ ഉണ്ട്. അതാണ് ഇവിടെ നമുക്ക് വിവരിച്ചു തരുന്നുണ്ടാവുക. ഡിവൈൻ ക്വാളിറ്റി, അതാണ് ദൈവിക ഭാവങ്ങൾ, ദൈവിക ഗുണങ്ങള്. ഇപ്പോ അങ്ങനെയുള്ളവരുടെ ഉള്ളിൽ അവരാണ് സത്വഗുണികള്. സത്വഗുണം വളർത്തണം നമ്മള്. അപ്പൊ അവരുടെ ഉള്ളിലാണ് ദൈവഗുണങ്ങൾ അധികം ഉണ്ടാവുക. അപ്പൊ ഇവിടെ പറയണത് ദൈവീ പ്രകൃതി, ആസുരി പ്രകൃതി, അങ്ങനെ 2 കാറ്റഗറിയിൽപ്പെട്ട വ്യക്തികളെ കുറിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാം. വ്യാസവിരചിതമാണ് മഹാഭാരതം. അപ്പോ ദുര്യോധനൻ ഒരു കഥാപാത്രമാണ് അല്ലേ അതിലെ. അദ്ദേഹം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ യുദ്ധം തന്നെ ഉണ്ടാവില്ലായിരുന്നു. യുദ്ധം ഉണ്ടായില്ലെങ്കിലോ നമുക്ക് ഈ ഭഗവത്ഗീതയും ലഭിക്കില്ലായിരുന്നു അല്ലേ. ഇവിടെ യുദ്ധം 18 നാള്, 18ാം നാളാണ് തോൽവി. എല്ലാ കൗരവരും ഇല്ലാതാവുകയാണ് അല്ലേ. അങ്ങനെ അപ്പൊ ഭീമൻ ആദ്യം പ്രതിജ്ഞ എടുത്തിരുന്നു അല്ലേ. ഉപദ്രവങ്ങൾ അനവധി ഉണ്ടായപ്പോഴ് എന്താണ്, എല്ലാവരെയും ഞാൻ വധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ദ്രൗപദിയെ
വാ നീ എന്റെ മടിയിൽ തുടയിലിരിക്കെ എന്ന് പറയുന്നുണ്ട്. ഭീമൻ ദുര്യോധനന്റെ തുട തകർത്തിയിട്ടാണ് കൊല്ലുന്നത്. അങ്ങനെ യുദ്ധഭൂമിയില് മൃതപ്രായനായിട്ട് കിടന്ന ദുര്യോധനനെ ഭഗവാൻ അതിലെ പോകുന്നുണ്ട്. അപ്പോ ദുര്യോധനൻ ഭഗവാനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നീ ചതിയനാണ്, അസ്ത്രശസ്ത്രം ഒന്നും എടുക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എത്ര തവണ നീ ആ പ്രതിജ്ഞ ലംഘിച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോഴ് പാണ്ഡവര് ആരും ശേഷിക്കില്ലായിരുന്നു. അങ്ങനെ അനവധി കുറ്റങ്ങള് ഭഗവാൻ കൃഷ്ണനിൽ ചാർത്തുകയാണ്. അപ്പോ കൃഷ്ണൻ ദുര്യോധനനോട് പറയാണ്, എന്നെ കുറ്റപ്പെടുത്തണ്ട, ഞാൻ സന്ധി സംഭാഷണം വരെ വന്നതാണ്. നിന്റെ കർമ്മഫലാണ് ഇപ്പൊ നിന്നെ ഈ ദിശയിലാക്കിയത്. അതുകൊണ്ട് നിനക്കത് അനുഭവിച്ചേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അപ്പോ ഈ ആസുരികളാണ് അല്ലെ കൗരവരൊക്കെ. ആസുരികള് എന്താ വിചാരിക്കണേ? ഞങ്ങളാണ് ഏറ്റവും വലുത്, ഞങ്ങൾ സ്വതന്ത്രരാണ്, ആരുടെയും വാക്ക് ഞങ്ങൾക്ക് കേൾക്കേണ്ടതില്ല എന്നാണ് കരുതുന്നത്. കൃഷ്ണൻ പറഞ്ഞു, ഭീഷ്മര് പറയുന്നുണ്ട്, നാരദാദി മുനികളെല്ലാവരും ദുര്യോധനനോട് പറഞ്ഞതാണ് അല്ലെ, യുദ്ധം ഒഴിവാക്കണം, ഭൂമി അവർക്ക് രാജ്യം കൊടുക്കണം എന്നൊക്കെ. ചെവിക്കൊണ്ടില്ല. ശകുനി പറയണത് അത് വലിയ കേൾക്കും, അതുപോലെ അനുസരിക്കും. അപ്പോ ധർമ്മം അനുസരിക്കാനാണ് പ്രയാസം അല്ലെ, അതിന് തയ്യാറല്ല. ധാർമ്മികത അത് ഒട്ടും ഇല്ല. അതാണ് കാരണം. അപ്പോ നമ്മള് എന്താ ചെയ്യേണ്ടത്? ധാർമ്മികമായിട്ട് സത്വഗുണത്തിൽ ജീവിക്കണം അല്ലെ. ആധ്യാത്മിക ജീവിതം നയിച്ചാല് അങ്ങനെയാണ് യഥാർത്ഥ ആനന്ദം ഉണ്ടാവുക, സുഖം ഉണ്ടാവുക. അപ്പോ ഈ മുൻ അധ്യായങ്ങളിലൊക്കെ ഭഗവാൻ ഈ പണ്ഡിതൻ, അതല്ലെങ്കിൽ യോഗി, അതല്ലെങ്കിൽ ഭക്തൻ, സ്ഥിതപ്രജ്ഞൻ, ത്രിഗുണാതീതൻ എന്നൊക്കെ പല വാക്കുകള് ഭഗവത്ഗീതയിൽ കൂടി നമ്മൾ കേട്ടു. അതൊക്കെ ഒരു സത്വഗുണിയായിട്ടുള്ളവർക്ക് അവരെ പറയുന്ന വാക്കുകളാണ്. അങ്ങനെയുള്ളവർക്ക് എന്തെല്ലാം ഗുണങ്ങൾ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ എന്തെല്ലാം ഗുണങ്ങൾ ഉള്ളവരാണ് ആ കാറ്റഗറിയിൽ വരിക എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറയാണ്. ആദ്യത്തെ 3 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ 26 ഗുണങ്ങള് പറഞ്ഞു തരാണ്. ഏതൊക്കെയാണ് വേണ്ടതെന്ന് നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അതൊക്കെ ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ ആർജിക്കുക, അതല്ലാത്തതൊക്കെ നമ്മൾ ഉപേക്ഷിക്കുക. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധസ്ത്യാഗ ശാന്തിരപൈശുനം ദയാഭൂതേഷ്വലോലുപ്ത്വം മാർദ്ദവം ഹ്രീരചാപലം തേജക്ഷമാധൃതി ശൗച മദ്രോഹോ നാദിമാനിത ഭവന്തി സമ്പദം ദൈവീമഭിജാതസ്യ ഭാരത. 26 ഗുണങ്ങളാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അഭയം, ഒന്നാമത്തെ എന്താണ്? അഭയം എന്ന് വെച്ചാൽ ഭയമില്ലാത്ത അവസ്ഥ തന്നെ. എല്ലാം നമ്മുടെ ആ കർമ്മഫലത്താലാണ് അല്ലെ നമ്മൾക്കുള്ള അനുഭവങ്ങള്. അപ്പൊ ഈശ്വര സാക്ഷാത്കാരം ലഭിച്ച ഒരാൾക്ക്, ഭഗവാൻ കൂടെ ഉണ്ട് എന്നുള്ള ആ ഉറപ്പുള്ള ആൾക്ക് എന്തിനേയും ഭയമില്ല. അവര് സ്വസ്ഥരാണ് എപ്പോഴും. ഇനി സത്വസംശുദ്ധി പറഞ്ഞാല് അന്ധകരണ ശുദ്ധി തന്നെയാണ്. കാമം, ക്രോധം, മോഹം, മദം, മാത്സര്യം ഇതൊക്കെ ഒഴിഞ്ഞ ഒരവസ്ഥയാണ് സത്വ സംശുദ്ധി. ഇനി ജ്ഞാനയോഗ വ്യവസ്ഥിതി പറഞ്ഞാല് ഈശ്വരൻ എന്നുള്ള ആ സത്യം ഉണ്ടല്ലോ, അത് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. ഈ പ്രപഞ്ച ഘടകങ്ങളെ ഓരോന്നും കാണുമ്പോഴും ഈശ്വരനായിട്ട് കാണാൻ സാധിക്കുക. അതാണ് ജ്ഞാനയോഗ വ്യവസ്ഥിതി. ദാനം നമുക്കറിയാം അല്ലെ, നമുക്ക് എന്താണോ ഭഗവത് കാരുണ്യത്താല് കൈവന്നിട്ടുള്ളത് അതൊക്കെ നമ്മള് വേണ്ടവർക്ക് ദാനം ചെയ്യാൻ നമ്മൾക്ക് സാധിക്കണം. ദമം എന്ന് പറഞ്ഞാല് ഇന്ദ്രിയ നിഗ്രഹമാണ്, ഇന്ദ്രിയ നിയന്ത്രണം, ആത്മനിയന്ത്രണം എന്നൊക്കെ പറയാം. വിഷയസുഖങ്ങൾ അനുഭവിക്കും തോറും നമുക്ക് ആസക്തി കൂടുകയാണ് ചെയ്യുക. അഗ്നിയിൽ നെയ്യ് ഒഴിക്കുന്നത് പോലെ എന്നാ പറയാ. അപ്പൊ അതിനൊക്കെ ഒരു നിവൃത്തി ഉണ്ടാവുക, ദമം. ഇനി യജ്ഞം എന്നാണെങ്കിലോ, ജീവിതത്തില് ആശ്രമധർമ്മങ്ങള് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും ചെയ്യേണ്ടുന്ന കർമ്മങ്ങളൊക്കെ യജ്ഞഭാവനയോടെ ചെയ്യാം നമ്മള്. അപ്പൊ അതാണ് യജ്ഞം. യജ്ഞം എന്ന് പറഞ്ഞാല് നമ്മുടെ കർമ്മങ്ങൾ തന്നെ യജ്ഞമായി ചെയ്യാം. സ്വാധ്യായം
എന്ന് പറഞ്ഞാല് നമുക്കറിയാം, പഠിക്കുക അല്ലെ, ശാസ്ത്രജ്ഞാനം നേടുക. അപ്പോ വേദ പഠനം, പുരാണ ഇതിഹാസങ്ങള് ഒക്കെ പഠിക്കുക. ബ്ലൈൻഡ് ഫെയ്ത്ത് ഒന്നും പാടില്ല. എല്ലാം പ്രമാണം വേണം എല്ലാത്തിനും അല്ലെ, ശാസ്ത്രം പ്രമാണമാക്കിക്കൊണ്ട്. അപ്പോ അങ്ങനെ വേണം ചെയ്യാം. തപ എന്ന് പറഞ്ഞാല് തപസ് കാട്ടിൽ പോയി ചെയ്യണം എന്നല്ല, നല്ല ശീലങ്ങള് അഭ്യാസം ചെയ്ത് വളർത്തിയെടുക്കുക. ലക്ഷ്യത്തിലേക്കുള്ള ദൃഢത ഉണ്ടാവുക. നമ്മളില് ഇത്ര പോരാ, കുറച്ചും കൂടെ എനിക്ക് ഭഗവാനിലേക്ക് ചേരണം എന്നുള്ള അതിനു വേണ്ടി എഫേർട്ട് എടുക്കുക, അതിനു വേണ്ടി പ്രയത്നിക്കുക. അതാണ് തപ എന്ന്. ആർജവം എന്ന് പറഞ്ഞാല് കാര്യങ്ങളൊക്കെ നേരായ വഴിക്ക് പറയുക, ആർജവം ഉണ്ടാവുക, സ്ട്രെയിറ്റ് ഫോർവേഡ് ആവുക, ഋജു ബുദ്ധി എന്നാണ് പറയാ. അഹിംസ പറഞ്ഞാല് ഇങ്ങനെ കൊതുവിനെ ഈച്ചയെ കൊല്ലാതിരിക്കുക, ഉറുമ്പിനെ കൊല്ലാതിരിക്കുക, അങ്ങനെയല്ല. ഏത് ജീവന്റെയും പുരോഗതിയെ തടയരുത്. നമ്മളായിട്ട് ഒരാളുടെയും പുരോഗതി തടയരുത്. ചിന്ത, വാക്ക്, പ്രവൃത്തി ഒരു തരത്തിലും നമ്മൾ ആരെയും ദ്രോഹിക്കരുത്. അതാണ് അഹിംസ. സത്യം എന്ന് പറഞ്ഞ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ട് യാഥാർത്ഥ്യത്തിനെ ഒരിക്കൽ വളച്ചൊടിച്ച് പറയരുത് അല്ലെ. തൽക്കാലം രക്ഷപ്പെടാനൊക്കെ വേണ്ടിയിട്ട് എന്ത് സംഭവിച്ചാലും സത്യം മാത്രമേ പറയാവൂ. അക്രോധ പറഞ്ഞാല് ആരോടും ദേഷ്യമില്ലാതിരിക്കുക, കോപ നിയന്ത്രണം. അപ്പൊ നമ്മൾക്ക് ദേഷ്യം ഒട്ടും വരാതെ ഒന്നും ഇരിക്കാൻ പറ്റില്ല അല്ലെ. നമ്മളിപ്പോ മക്കളോടൊക്കെ ദേഷ്യപ്പെടേണ്ടൊക്കെ അവസരങ്ങളൊക്കെ വരും. ഇപ്പൊ മാതാപിതാക്കൾക്ക് മക്കളോട് കാരണം ഉണ്ടാവണം, തക്കതായ കാരണം ഉണ്ടെങ്കിൽ മക്കളോടൊക്കെ വഴക്ക് പറയേ ശിക്ഷിക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഗുരുവിന് ശിഷ്യനെ ശിക്ഷിക്കാനുള്ള അവകാശമുണ്ട്. ത്യാഗം പറഞ്ഞാൽ വിട്ടുവീഴ്ച ചെയ്യാം. മറ്റുള്ളവരുടെ നന്മ കൂടി നമ്മൾ കണക്കിലെടുക്കണം. അപ്പോൾ നമ്മൾ പിന്നെ ഈശ്വരനെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പലതും ഒക്കെ ത്യജിക്കേണ്ടി വരും. അങ്ങനെ അതൊക്കെ ചെയ്യാൻ നമ്മൾ സന്നദ്ധരാവണം. ശാന്തി എന്ന് പറഞ്ഞാൽ എന്ത് വന്നാലും മനസ്സംയമനം കൈവിടരുത്. പ്രശാന്ത അവസ്ഥയിൽ ഇരിക്കുക. എല്ലാം വരുന്നത് ഭഗവത് ഇച്ഛയാണ് എന്നുള്ള ഒരു ഉറപ്പുണ്ടാവുക. പൈശുനം എന്ന് പറഞ്ഞാല് മറ്റുള്ളവരില് കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കരുത്, പറയരുത്. എല്ലാവർക്കും സ്വന്തം ആയിട്ടുള്ള വാസന രുചികളുണ്ട്, വാസനകളുണ്ട്. അവര് അങ്ങനെ പ്രവർത്തിക്കുള്ളൂ. അതൊന്നും എന്നെ ബാധിക്കാതിരിക്കുന്നിടത്തോളം കാലം ഞാൻ എന്തിനാ പിന്നെ അതൊക്കെ പറഞ്ഞു നടക്കണേ? അതാണ് അപൈശുനം. ഭൂതേഷു ദയ പറഞ്ഞ ഒരാളെ മഹാനാക്കണത് എന്താണ്? സഹജീവികളോടൊക്കെ കാരുണ്യം ഉണ്ടാവുക, സഹാനുഭൂതി ഉണ്ടാവുക, എല്ലാരോടും പ്രസന്നതയിൽ പെരുമാറുക. അതാണ് ഭൂതേഷു ദയ. ലോലുപത്വം, ഒന്നിലും ആഗ്രഹം ഇല്ലാണ്ടിരിക്കുക. ചിലവർക്ക് അങ്ങനെയാ, എന്ത് കണ്ടാലും വേണമെന്ന് അല്ലെ. അങ്ങനെ പാടില്ല. ഭഗവാനിൽ മാത്രമേ നമുക്ക് ആസക്തി ഉണ്ടാവേണ്ടതുള്ളൂ. ഇനി മാർദ്ദവം എന്ന് പറഞ്ഞ സോഫ്റ്റ് ആയിട്ടിരിക്കുക അല്ലെ, മൃദുലത, ആധ്യാത്മിക കർക്കശം അത് പാടില്ല. ആധ്യാത്മികന് നമ്മളിപ്പോ ആത്മീയ പഠനങ്ങളൊക്കെ നടത്തി വരുമ്പോ ആരോടും അങ്ങനെ കർക്കശ സ്വഭാവം, പാരുഷ്യമായിട്ടുള്ള പെരുമാറ്റം ഒന്നും പാടില്ല. മഹാത്മാക്കള് ഒക്കെ കണ്ടിട്ടില്ലേ, എത്ര തെളിമയാണ് അവരുടെ ഒരു പെരുമാറ്റത്തില്, വാക്കില്, പ്രവൃത്തിയില് എല്ലാം. അതുപോലെ പിന്നെ ഹ്രീ എന്ന് പറഞ്ഞാല് തെറ്റ് ചെയ്യാനുള്ള ലജ്ജ, ശരി ചെയ്യാനുള്ള ആർജവം. തെറ്റ് ചെയ്യുമ്പോൾ ലജ്ജ തോന്നണം നമുക്ക്, അതാണ് ഹ്രീ. അചാബലം എന്ന് പറഞ്ഞ ദൃഢത, എന്ത് വന്നാലും എനിക്ക് മുന്നേറണം, എനിക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവണം, അതാണ് എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ എന്ത് കഷ്ടപ്പാടുണ്ടായാലും ഞാൻ ചെയ്യും. ഒരു പ്രയത്നങ്ങളെ പറ്റിയിട്ട് ക്ഷോഭമോ നിരാശയോ ഒന്നുമില്ലാതെ അജാബലം. തേജ എന്ന് പറഞ്ഞാൽ അത് മനസ്സിന്റെ ബലം, അങ്ങനെ തന്നെ തേജസ്. ആത്മീയ പുരോഗതി ലക്ഷ്യമായിട്ട് നീങ്ങുമ്പോ ഒരു ഭ്രമം ഉണ്ടാവാൻ പാടില്ല. അതേപോലെ നമ്മളെക്കാളും ദുർബലരായവരെ കാണുമ്പോൾ അവർക്കൊക്കെ രക്ഷ നൽകണം. ക്ഷമ, എന്തും സഹിക്കാൻ കഴിവന്നെ. ഭക്തന് കൂടുതൽ പരീക്ഷണങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാവും, അതൊക്കെ ക്ഷമയോടെ നേരിടുക. നിന്ദകള് വേണ്ടി കിട്ടുകയാണെന്നുണ്ടെങ്കിലും അതും സഹിക്കുക. ധൃതി എന്ന് പറഞ്ഞാൽ ധൈര്യം എന്നാണ്. എവിടെയും പതറാൻ പാടില്ല. ഭഗവാൻ ഉണ്ട് എൻ്റെ കൂടെ എന്നുള്ള വിശ്വാസം ഉണ്ടാവുക. ശൗചം എന്ന് പറഞ്ഞാൽ വിശുദ്ധിയാണ്. മതമാത്സര്യങ്ങളില്ലാത്ത പെരുമാറ്റാണ്. എല്ലാത്തിലും വിശുദ്ധി വേണം.
നമ്മുടെ ചിന്തകളില് പ്രവൃത്തികളില് എല്ലാം വേണം, ശുചിത്വം വേണം, വിശുദ്ധി ഉണ്ടാവണം. അദ്രോഹം, ആർക്കും ഉപദ്രവം ഇല്ലാതെ വേണം നമ്മൾ ജീവിക്കാൻ. അതിമാനിത എന്ന് പറഞ്ഞ ദുരഭിമാനം, ഞാനാണ് കേമൻ അല്ലെ, സ്വയം മറ്റുള്ളവര് ഞാൻ കേമത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ പോലും അത് അല്ലെങ്കിൽ വെറുപ്പുളവാക്കുന്നതായിരിക്കും. അപ്പോ ദുഷ്പ്രവണത അതൊന്നുമില്ല, അതിരിക്കുക. മറ്റുള്ളവരെയും മാനിക്കുക, അല്ലാണ്ട് സ്വയം വലുതാവുകയല്ല ചെയ്യുക. മറ്റുള്ളവർക്കും അവരവരുടേതായ മാന്യതകൾ കൊടുക്കണം. അപ്പോൾ ഈ പറഞ്ഞ ക്വാളിറ്റീസില് എന്തെങ്കിലും നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത് നേടിയെടുക്കാൻ ശ്രമിക്കണം. മനസ്സിനെ അങ്ങനെ ശുദ്ധതയിൽ കൊണ്ടുവന്ന് അങ്ങനെ വേണം ഭഗവാനോട് അടുക്കാൻ. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ പറയാണ്, പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ഇനി മറ്റേ കൂട്ടരുടെ പറയാണ്, ദംഭോദർപ്പോഭിമാനശ്ച ക്രോധപാരുഷ്യമേവച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. ആസുരികളുടെ, ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. ദംഭം എന്ന് പറഞ്ഞാല് അഹംഭാവം തന്നെ, ഗർവം തന്നെ. ദർപ്പം എന്ന് പറഞ്ഞാൽ കുലത്തില് ഒക്കെ അഭിമാനം ഉണ്ടാവുക, പദവി, എനിക്ക് ഞാൻ വലിയ പദവിയിലാണ്, അങ്ങനെയൊക്കെയുള്ള അതാണ് ദർപ്പം. അതിമാന പറഞ്ഞാൽ ഞാൻ ലീഡറാവുക, എന്നിട്ട് മറ്റുള്ളവരൊക്കെ എൻ്റെ സേവകന്മാരാവുക, അങ്ങനെ കൂടുതലായിട്ടുള്ള ഒരു വ്യക്തിബോധം, ഞാൻ പറയുന്നത് എല്ലാവരും അനുസരിച്ചോളൂ, അങ്ങനെയൊക്കെ. ക്രോധം നമുക്കറിയാം, ദേഷ്യം, തമോ ഗുണത്തിൽ വരുന്നത്. പാരുഷ്യം എന്ന് പറഞ്ഞാൽ കഠിനമായിട്ടുള്ള പെരുമാറ്റം, കഠോരമായിട്ടുള്ള ശബ്ദം. അജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിയാം അല്ലെ, ശാസ്ത്രോ ആചാര്യനെയോ ഒന്നും അനുസരിക്കാതെ തോന്നിയ പോലെ. അഭിജാത എന്ന് പറഞ്ഞാൽ ഞാൻ വലിയവനാണെന്നുള്ള അഹങ്കാരം തന്നെ. അപ്പൊ അങ്ങനെ അഭിജാതനായിട്ടുള്ള ഒരാൾക്കോ എന്താ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ സംഭവിക്കുമ്പോ മറ്റുള്ളവര് കളിയാക്കി ചിരിക്കും അല്ലെ അവരെ, അതിനൊന്നും ഇട കൊടുക്കരുത്. 5-ാമത്തെ ശ്ലോകം. ദേവി സമ്പദ്വിമോക്ഷായ നിബന്ധായ സുരീമത മാശുജ സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അർജുനനോട് ഭഗവാൻ പറയാണ്, നീ യുദ്ധം ചെയ്യുന്നുണ്ട് എങ്കിലും നീ ആസുരി സ്വഭാവിയൊന്നും അല്ല. ഒരു ക്ഷത്രിയനായതുകൊണ്ട് ശത്രുവിന്റെ നേരെ പൊരുതുക, അത് ആസുരിക ഗുണമല്ല, ദിവ്യകൃത്യം തന്നെയാണ്. ജീവിതത്തിലെ വ്യത്യസ്ത ആശ്രമധർമ്മങ്ങളെ അനുസരിക്കുക എന്നുള്ളത് ധർമ്മമാണ്. അപ്പൊ നിന്റെ ധർമ്മം എന്ന് പറയുന്നത് ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യലൊക്കെ തന്നെയാണ്. അപ്പോ ദേവീ സമ്പത്ത് എന്ന് പറഞ്ഞാൽ അത് മോക്ഷപ്രദാണ്. ആസുരി സമ്പത്ത് ഉള്ളവര് ബന്ധകാരണമാണ്. അത് അവര് ഈ ഭൗതികതയിൽ തന്നെ കുടുങ്ങിക്കിടക്കും. കൃഷ്ണൻ അസുരരെ വധിക്കുന്നുണ്ട് അല്ലെ, കാളിയനെ വധിച്ചില്ല. കാരണം എന്താ? യമുന, പവിത്രമായിട്ടുള്ള യമുനയെ അഭയം പ്രാപിച്ചു കാളിയൻ. അങ്ങനെ എല്ലാത്തിലും നമ്മൾ നോക്കിയാൽ അറിയാം ഓരോരുത്തരുടെയും ഗുണങ്ങള് ഏത് കാറ്റഗറിയിൽ പെട്ടതാണ്. ദൗഭൂത സർഗോ ലോകേസ്മിൻ ദേവ ആസുര ഏവച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ 2 വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. 26 ഗുണങ്ങള് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഇനി ഭഗവാൻ ആസുരി ഗുണങ്ങളെ പറ്റിയിട്ട് പറയാൻ പോവാണ്. അപ്പൊ ഭൗതികതയിൽ ബദ്ധരായിട്ടുള്ള ജീവാത്മാക്കളൊക്കെ ദൈവിക പ്രകൃതി
ജീവാത്മാക്കളാണ് ഇവര് എല്ലാം, നമ്മളൊക്കെയും അല്ലെ ബദ്ധരായിട്ടാണ് ഇപ്പൊ ഇവിടെ ഭൗതികതയിൽ കിടക്കുന്നത്. അപ്പോ അത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ 26 ഗുണങ്ങള് നമ്മൾ വളർത്തിക്കൊണ്ടുവരിക നമ്മുടെ ജീവിതത്തില്. അങ്ങനെ നിയന്ത്രിത ജീവിതം നയിക്കുക നമ്മള്. അതിനെന്താ വേണ്ടേ? ഈ വേദ ഗ്രന്ഥങ്ങളുടെ ഒക്കെ നിബന്ധനകൾ അനുസരിക്കുക, പ്രാമാണികനായിട്ടുള്ള ഒരു ഗുരുവിന്റെ അടുത്ത് നിർദ്ദേശാനുസരണം നമ്മൾ ജീവിക്കുക അല്ലെ. ജീവിത നിയമങ്ങളെ ഒക്കെ മറികടന്ന് തന്നിഷ്ടപ്രകാരം ജീവിക്കുക. അത് നല്ലത്. അത് അസുരികള് ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഇപ്പോ ഗൃഹസ്ഥന്മാർക്ക് പഞ്ചമഹായജ്ഞം പറഞ്ഞിട്ടുണ്ട് അല്ലെ. കീർത്തനം, ശ്രവണം, ശാസ്ത്ര പഠനം, അഹിംസ അല്ലെ, ലാളിത്യത്തോടു കൂടി ജീവിക്കുക. അങ്ങനെ ജീവിച്ച് പൂർണ്ണത നേടണം. എല്ലാ കർമ്മങ്ങളും യജ്ഞമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ. കാമം, ക്രോധം, ദമ്പം, ദർപ്പം, പാരുഷ്യം ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കണം ഒരു ഗൃഹസ്ഥൻ. അങ്ങനെ ആത്മ സാക്ഷാത്കാരത്തിലേക്ക് അടുക്കണം. പ്രവൃത്തിം ച നിവൃത്തിം ച ഞാൻ ജനാന വിദുരാസുര ന ശൗചം നാഭിചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അസുരരുടെ സ്വഭാവമാണ് പറയണത് അല്ലെ. എന്താണ് വേണ്ടത്, ചെയ്യേണ്ടത്, എന്താ ചെയ്യരുതാത്തത് ഒന്നും അറിയില്ല. തെറ്റ് ശരി ഒന്നും അറിയില്ല. അവരുടെ പെരുമാറ്റത്തിൽ വിശുദ്ധി ഉണ്ടാവില്ല, സത്യസന്ധത ഉണ്ടാവില്ല. ഇപ്പൊ ദുര്യോധനൻ, വിതുരര് എത്ര സാത്വികനായിരുന്നു അല്ലെ വിതുരര്. അദ്ദേഹത്തെ അപമാനിച്ച് ഹസ്തിനപുരത്ത് നിന്ന് തന്നെ പറഞ്ഞു വിടുന്നുണ്ട്. എന്നാലോ യുധിഷ്ഠിരൻ വിതുരരെ ബഹുമാനിച്ച് കാൽക്കൽ വീഴാണ് ചെയ്യണേ. ദുര്യോധനൻ ദ്രൗപദിയെ അപമാനിക്കുന്നുണ്ട്. എന്നാലോ അർജുനൻ എന്താ ചെയ്യണേ? ഉർവശി ഒരിക്കലും അർജുനനെ കണ്ടപ്പോഴ്, ദേവലോകത്ത് വെച്ച് കണ്ടപ്പോഴ് ഭോഗസുഖം അനുഭവിക്കണമെന്ന് പറയാണ്. അപ്പോഴ് അർജുനൻ പറഞ്ഞു, എനിക്ക് അങ്ങ് കുന്തി മാതാവിനെ പോലെയാണ്. മാത്രല്ല പ്രപിതാമഹനായിട്ടുള്ള പുരൂരവസാണ് അങ്ങയെ വിവാഹം ചെയ്തിരുന്നത്. അതുകൊണ്ട് പുരുവംശമാണ് ഇന്ന് കുരുവംശം. അങ്ങ് എന്റെ മുത്തശ്ശിയാണ് എന്ന് പറഞ്ഞു. അപ്പോഴ് ശപിച്ചു ഉർവശി അല്ലെ, നപുംസകമാവട്ടെ എന്ന്. അതും ഒരു അനുഗ്രഹമായി കരുതി അർജുനൻ. 13 വർഷം വനവാസം, അജ്ഞാതവാസ കാലത്ത് അല്ലെ വിരാട രാജ്യത്ത് ഉത്തരയുടെ ടീച്ചറായിട്ട്, ബൃഹന്തളയായി അല്ലെ ഡാൻസ് ടീച്ചറായി. ഒടുവില് അർജുനനാണ് എന്ന് രാജാവ് അറിഞ്ഞപ്പോഴ്, വിരാട രാജാവ് അറിഞ്ഞപ്പോഴ് ഉത്തരയെ വിവാഹം കഴിക്കാൻ പറയുന്നുണ്ട് അർജുനനോട്. അപ്പോഴ് ശിഷ്യ എന്ന് പറയുന്നത് മകൾക്ക് തുല്യമാണ്, അതുകൊണ്ട് എനിക്ക് വിവാഹം കഴിക്കാൻ സാധ്യമല്ല എന്ന് പറയാണ് അർജുനൻ. എന്നാലോ എന്റെ മകൻ അഭിമന്യു ഇപ്പൊ 16 വയസ്സുണ്ട്, അവൻ ഉത്തരയെ വിവാഹം ചെയ്യും എന്ന് പറയാണ്. അങ്ങനെയാണ് സ്ത്രീയോട് ആദരവ്, മുതിർന്നവരെയൊക്കെ ആദരിക്കുക അല്ലേ. ഇപ്പോ ശ്രീല പ്രഭുപാദിനോട് ഒരു വേള ഒരു യുക്തിവാദി ചോദിക്കുകയാണ്, മരണവേളയില് നിങ്ങൾക്കിപ്പോ മനസ്സിലാവുകയാണ് ഭഗവാൻ ഇല്ല എന്ന്. അപ്പൊ നിങ്ങൾ ഇത്രയും കാലം നിങ്ങള് ഭഗവത് സ്മരണയില് ഭഗവത് സേവനത്തില് കഴിച്ചുകൂട്ടി. അപ്പോ മരണവേളയിൽ അറിയാണ് ഭഗവാൻ ഇല്ല എന്ന്. അപ്പോഴും നിങ്ങൾ എന്താ ചെയ്യാ എന്ന് ചോദിച്ചു. ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. മറിച്ച് നിങ്ങള് മരണവേളയിൽ ഭഗവാൻ ഉണ്ട് എന്നറിഞ്ഞാല് നിങ്ങൾ എന്തു ചെയ്യും എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവർക്കൊന്നും പറയാനില്ല അല്ലെ. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, ഞങ്ങൾ എപ്പോഴും ആനന്ദത്തോടെ ആണ് ജീവിക്കുന്നത്, ആനന്ദം അനുഭവിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ജന്മം വിഫലമായി പോവും എന്ന്. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യ കാമഹൈതുകം. പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. ആസുരികൾ എന്താ പറയണേ? അവര് എല്ലാവരുടെയും ആതങ്കവാദം സൃഷ്ടിക്കുകയാണ് അല്ലെ, ഭീകരത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകം കാൽപ്പനികമാണ് എന്നാണ് ആസുരികള് പറയണത്. ഒരു ഫൗണ്ടേഷനൊന്നും ഇല്ല, സെക്സ് ഡിസയർ മാത്രമേ ഉള്ളൂ എന്നാണ്. അപ്പോ കുംഭകർണൻ പോലും രാവണനോട് പറയുന്നുണ്ട് അല്ലെ, സീതയെ തിരിച്ചയക്കൂ. മണ്ഡോദരി പറയുന്നുണ്ട് അല്ലെ, രാജ്യവും വംശവും ഒക്കെ നശിക്കുകയാണ് ഉണ്ടായത് അല്ലെ ഫലമായിട്ട്. ആസുര സ്വഭാവികള്
പ്രപഞ്ചത്തിനെ ഒരു മായ കാഴ്ചയായിട്ട് കാണുകയാണ്. കാരണമോ കാര്യമോ നിയന്താവോ ഉദ്ദേശമോ ഒന്നും അവർക്ക് അറിഞ്ഞുകൂടാ. എല്ലാം മിഥ്യയാണ്. അവർക്ക് ഈ ജീവനും ശരീരവും പറയണതൊക്കെ ഒന്ന് തന്നെ. ജ്ഞാനം സമ്പാദിക്കുന്നതിന് പകരം അവര് സ്വപ്ന ലോകത്തിൽ കുടുങ്ങാണ് ചെയ്യണത്. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോ അല്പബുദ്ധയ പ്രഭവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗതോഹിത. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അല്ലേ? അസുര സ്വഭാവികളെ ലോകനാശത്തിലേക്ക് നയിക്കുന്ന ദുഷ്കർമ്മങ്ങളാ ചെയ്യുന്നേ. ബുദ്ധിയില്ല, ഈശ്വരനെ അറിയുന്നില്ല. ഭൗതികത അതാവുന്നത്രയ്ക്ക് ആസ്വദിക്കണം എന്ന് മാത്രാണ്. അതിനായിട്ട് പല പല ഉപാധികൾ കണ്ടെത്തും. ഫലമോ എന്താണ്? ജനങ്ങൾ അധികം അക്രമാസക്തരാവുകയാണ്, അല്ലെ? നിഷ്ഠൂരന്മാരാവുകയാണ്. സ്വയം അവര് അബ്യൂസേഴ്സ് ആവുകയാണ്. അങ്ങനെ ടെറർ, ഈ ആതങ്കവാദികളൊക്കെ അസുര സ്വഭാവികളാണ്, അല്ലേ? നമ്മുടെ കലിയുഗം ആരംഭിച്ചിട്ടിപ്പോ ഇത്ര 5000 വർഷമായില്ലേ? ഇനിയും 4,27,000 വർഷം കൂടെ ഉണ്ട് കലിയുഗം. ഇനി കുറച്ചും കൂടെ പോകെ ഒട്ടും സഹിക്കാനാവാത്ത അത്ര ക്രൂരതകളും എല്ലാം ഇവിടെ നടമാടിക്കൊണ്ട് വരും. മമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാന്യത മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രത. സോറി, എന്താന്നറിയില്ല, ഇവിടെ ഒരു തെറ്റുണ്ടല്ലോ മാതാജി. കാമമാശ്രിത്യ ദുഷ്പൂരം, ഇതാണ്. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാന്യത മോഹാത് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രത. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ആസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ഒരിക്കലും തൃപ്തി വരാത്ത ആ സുഖഭോഗ ആസക്തിയാണ് ആസുരിക സ്വഭാവമുള്ളവരിൽ ഉണ്ടാവുക. മായാമോഹിതരായിട്ട് അവര് പ്രയത്നിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ തെറ്റായ വഴിയാണ് പോകുന്നത് എന്ന് അവർക്ക് അറിയുന്നില്ല. മലിനമായിട്ടുള്ള മോശം ശീലങ്ങള്, ബാഡ് ഹാബിറ്റ്സ്, അതുപോലെ മിഥ്യാഹങ്കാര പ്രേരിതമായിട്ട് വേദത്തിൽ സമ്മതമല്ലാത്ത ആ സിദ്ധാന്തമൊക്കെ ആവിഷ്കരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യുക. ഇവിടെ കാണിച്ചിരിക്കുന്നത് ഈ ദക്ഷ പ്രജാപതിയാണ്, സതീദേവിയുടെ പിതാവാണ്, അല്ലെ? മഹാദേവനെ അപമാനിക്കുന്നത് നമുക്കറിയാം. ദക്ഷന്റെ കഥ പറയണോ? അറിയണ്ടാണ് തോന്നണു, അല്ലെ? എല്ലാവർക്കും അറിയണ്ടാണോ? ദക്ഷ പ്രജാപതി തരം കിട്ടുമ്പോഴൊക്കെ പരമേശ്വരനെ, ശിവനെ അപമാനിക്കും. അതിനു വേണ്ടി തന്നെ. ഹരേ കൃഷ്ണ. അപ്പോൾ അത് പറയണ്ട. അപ്പോഴ് ചുരുക്കി പറയാം. ഇതാ, ഈ അങ്ങനെ അവിടെ വന്നപ്പോ ആരും ആദരിച്ചില്ല. സതീദേവി ശിവൻ പറയാന്റെ അനുവാദം ഇല്ലാതെ തന്നെ എനിക്ക് പോകണമെന്ന് നിർബന്ധം പറഞ്ഞു വന്നു. അവിടെ ആരും ആദരിച്ചില്ല. അങ്ങനെ അഗ്നിയില് സ്വയം ആഹുതി ചെയ്യാണ്. ഞാൻ ഇനി ദാക്ഷായണി എന്ന് അറിയപ്പെടാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ശിവൻ ക്രുദ്ധനായി വന്നിട്ട് ഈ കഴുത്തറുത്തു, അല്ലെ? ദക്ഷന്റെ. പിന്നെ എല്ലാവരും, എല്ലാ മഹർഷിമാരും എല്ലാവരും ആവശ്യപ്പെട്ടതനുസരിച്ച് ഈ ദക്ഷന് വേറൊരു ശിരസ് വെച്ചു കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ അഹംഭാവം നശിച്ചു, അഹങ്കാരം മാറി എന്ന് കാണിക്കുന്ന ഒരു കഥയാണ് ഇവിടെ. അപ്പൊ ആസുര സ്വഭാവികള് ആരെയും ആദരിക്കാൻ അവര് തയ്യാറാവുന്നില്ല എന്നാണ് 11-12 ശ്ലോകത്തിന്റെ അർത്ഥം. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അവർക്ക് ന്യായം എന്തെന്നറിയില്ല, ധർമ്മം എന്ത് അറിയില്ല, അല്ലേ? ഇന്ദ്രിയ വിഷയതൃപ്തി അത് മാത്രമേ അവർക്ക് ഗവനിക്കുള്ളൂ. ഇപ്പൊ ധൃതരാഷ്ട്രര്, അല്ലെ, ഉറങ്ങാൻ സാധിച്ചില്ല. കാരണം ഭീമൻ ശപഥം ചെയ്തു 100 പുത്രരെയും വധിക്കും,
ക്ഷത്രിയ പ്രതിജ്ഞയാണ്, പാലിക്കപ്പെടുക തന്നെ ചെയ്യണം അല്ലേ. അപ്പൊ ഉറങ്ങാൻ കഴിയില്ല ശാന്തമായിട്ട്. ഇപ്പൊ കംസൻ കൃഷ്ണനെ വധിക്കാൻ ഇവിടെ നമുക്കറിയാം അല്ലെ, ദേവകീ ദേവി വസുദേവര് വിവാഹിതരായിട്ട് പോകുമ്പോഴ് സഹോദരനായിട്ടുള്ള കംസൻ അശരീരി കേട്ട് ദേവകീ ദേവിയെ വധിക്കാൻ ഒരുമ്പെടാണ്. അപ്പോ ആ കംസൻ കൃഷ്ണനാണ് 8ാമത്തെ പുത്രനാൽ വധിക്കപ്പെടും എന്നറിഞ്ഞു. പിന്നെ കൃഷ്ണൻ ജനിക്കുകയാണ് അല്ലെ, അവതരിച്ചു. അങ്ങനെ കൃഷ്ണനെ വധിക്കാൻ നടന്നു. ഒരു ദിവസം പോലും ഉറങ്ങാൻ കഴിഞ്ഞില്ല കംസന്. മായാവലയത്തിൽ അകപ്പെട്ടാല് എത്ര കൈകാലിട്ട് അടിച്ചാലും രക്ഷപ്പെടുവോ? എത്ര പേരെ കൊണ്ട് കൃഷ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു അല്ലെ. 8 സ്വയം വലയിൽ കുടുങ്ങും പല ഘട്ടത്തില്. അതുപോലെയാണ് ഈ അസുരന്മാര്. 13, 14, 15 ശ്ലോകങ്ങളാണ്. അസുര സ്വഭാവി ഇങ്ങനെയാണ് വിചാരിക്കുക, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്ര ധനം എനിക്കിപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാവുന്നു. അവരുടെ എന്താണ് ചിന്ത? ഞാൻ തന്നെയാണ് എല്ലാത്തിൻ്റെയും ഉടമ, ഞാനാണ് എല്ലാവരെക്കാളും ശക്തൻ, ധനികൻ, എല്ലാം ഞാനാണ്. എനിക്ക് ബന്ധുക്കൾ ധാരാളം ഉണ്ട്, സമ്പത്തുണ്ട്, ഞാൻ സന്തുഷ്ടനാണ്, ബലവാനാണ്, എന്നെ പോലെ കേമൻ ആരും ഇല്ല ഈ ലോകത്തില് എന്ന് അജ്ഞാനം കൊണ്ട് അവര് മൂഢരാണ്, ബുദ്ധിമാന്മാരല്ല അവര്. 16 അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ജൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. വ്യാമോഹമാണ് അവർക്ക്. അങ്ങനെ അവര് ഓരോ കുടുക്കിൽപ്പെട്ട് അവര് നരകത്തിൽ പോയി പതിക്കുകയാണ് ചെയ്യുക. ഇപ്പൊ ആസുരപ്രകൃതക്കാര് ധനാർജനത്തിനും എല്ലാത്തിനും അധാർമിക പ്രവൃത്തികളാണ് ചെയ്യണത്. തൃഷ്ണയാണ് ഇവർക്ക്. പലതിലും കിട്ടിയാലും തൃപ്തരല്ല. മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വരം ആവശ്യപ്പെടും അല്ലെ. ഭസ്മാസുരന്റെ കഥയൊക്കെ നമുക്കറിയാം. ശരീരം പോലും ഹോമിക്കും. അതിക്രൂരമായ കൃത്യങ്ങൾ ചെയ്യാനൊന്നും അവർക്ക് ഒരു പ്രയാസവും ഇല്ല. അപ്പൊ ഇവിടെ കാണിച്ചിട്ടുള്ളത് ശിശുപാലന്റെ വധം ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. കഥ അറിയാമല്ലോ അല്ലേ? പറഞ്ഞതല്ലേ ഇവിടെ? ഹരേ കൃഷ്ണ. ശിശുപാലന്റെ പറയണോ? ഹരേ കൃഷ്ണ. അപ്പോ ശിശുപാലൻ. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. ശിശുപാലൻ അപ്പോ ബന്ധു തന്നെയാണ് ഭഗവാന്റെ, കൃഷ്ണന്റെ ബന്ധുവായിട്ടുള്ള ശിശുപാലൻ. അദ്ദേഹം എപ്പോഴും അവഹേളിക്കുക ചെയ്യുക. ഭഗവാനെ ഒരു റെസ്പെക്റ്റ് ഇല്ല, അനാദരവാണ്. എപ്പോഴും അനാദരവ് മാത്രമാണ് ഇതുവരെയും ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെയുള്ള ശിശുപാലൻ ഒരിക്കല് ഈ എന്താണ് ഈ യാഗം നടത്തുകയാണ് ഇവര്. ഒരു യജ്ഞം നടത്താൻ വേണ്ടിയിട്ട് യുധിഷ്ഠിരനും ഒക്കെ നടത്താൻ തീരുമാനിച്ചപ്പോ അതിന്റെ അഗ്രപൂജയ്ക്ക് ഒരു ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി വേണം എന്നാണ്. അപ്പൊ അനേകം ഋഷീശ്വരന്മാരും ദേവന്മാര് പോലും വന്നിട്ടുണ്ട് അവിടെ. അപ്പൊ ആരെയാണ് ഇതില് അഗ്രപൂജയ്ക്ക് വരിക്കേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. അപ്പോഴ് സഹദേവൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, സച്ചിദാനന്ദ മൂർത്തി ആയിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ ഇവിടെ സന്നിധാനം ചെയ്യുമ്പോ പിന്നെ എന്തിനാ സംശയത്തിന് ഇടവരണേ എന്ന് ചോദിക്കുകയാണ്. എല്ലാവർക്കും അത് സമ്മതായി.
അങ്ങനെ ധർമ്മപുത്രരുടെ സന്തോഷത്തിന് അതിരുണ്ടായില്ല. കൃഷ്ണനെയാണല്ലോ അഗ്രപൂജയ്ക്ക് ഇരുത്തണത്. അപ്പൊ സന്തോഷായി. അങ്ങനെ ഭഗവാന്റെ കാലുകളൊക്കെ കഴുകി ആ പുണ്യ തീർത്ഥമൊക്കെ ശിരസിൽ തളിച്ചു രാജാവ് യുധിഷ്ഠിരൻ. അങ്ങനെ പുഷ്പങ്ങളൊക്കെ ഇട്ട് എല്ലാവരും ഭഗവാനെ പ്രകീർത്തിക്കണു. അപ്പോഴും ശിശുപാലന് സഹിക്കാൻ പറ്റണില്ല. ക്രുദ്ധനായിട്ട് പല പല നീചമായിട്ടുള്ള വാക്കുകളൊക്കെ പറയാൻ തുടങ്ങി, അധിക്ഷേപിക്കുക തന്നെ. അങ്ങനെ എല്ലാം കേട്ട് നിശബ്ദനായിട്ട് കൃഷ്ണൻ ഇരുന്നു. അപ്പൊ സദസ്യരില് പലർക്കും ഇതൊക്കെ കേട്ടിട്ട് അവര് ചെവി പൊത്താണ്. ഇങ്ങനെയൊക്കെയാണോ പറയണേ എന്ന് പറഞ്ഞിട്ട് പാണ്ഡവന്മാര് പലരും ആയുധങ്ങൾ എടുത്തിട്ട് ചാടി വരാൻ നിന്നു. അപ്പോഴ് ശിശുപാലന്റെ നേരെ പുറപ്പെട്ട് വരാൻ അവര് നിന്നപ്പോ കൃഷ്ണൻ തടഞ്ഞു. വേണ്ട എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ തന്നെ സുദർശന ചക്രം എടുത്തിട്ട് ശിശുപാലന്റെ ശിരസ് ഛേദിക്കുകയാണ്. അപ്പൊ ശിശുപാല ദേഹത്തിൽ നിന്ന് ഒരു ദിവ്യ തേജസ് ഇങ്ങനെ ആകാശത്തിലേക്ക് ഉയർന്നു എന്നാണ്. എല്ലാവരും നോക്കി നിൽക്കെ തന്നെ അത് വന്ന് ഭഗവാനില് ലയിച്ചു എന്നാണ്. 3 ജന്മമായിട്ട് നിരന്തരം ഭാവന ചെയ്തതിന്റെ ഫലമായിട്ടാണ് അങ്ങനെ പരമഗതി കിട്ടിയത്. അതിന്റെ കഥ നമ്മൾ പിന്നെ പറയുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. പതിനേഴാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനാണ്. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. വൈദിക വിധി അനുസരിച്ചൊന്നുമല്ല, അവർക്ക് തോന്നും പോലെ എന്തെങ്കിലുമൊക്കെ യജ്ഞങ്ങളും ഒക്കെ അനുഷ്ഠിക്കും. അപ്പൊ ഉള്ള സമ്പത്തില് ദുരഭിമാനാണ്, നിഷേധികളാണ് അവര്. എല്ലാം വ്യാമോഹത്തില് പെട്ട് അഹങ്കാരത്തോടെയാണ് എല്ലാ പ്രവൃത്തികളും. ഇവിടെ ഭസ്മാസുരന്റെ ആണ് ആ കഥ എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ. ഇപ്പോ 18ാമത്തെ ശ്ലോകം പറയുന്നു, അസുരന്മാര് മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാലെ സംഭ്രാന്തരായിട്ട് തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു അല്ലെ. എല്ലാവരുടെ ഉള്ളിലും ഭഗവത് അംശമായിട്ടുള്ള ആത്മാവാണ് എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ അല്ലെ. അവര് എല്ലാവരെയും നിന്ദിക്കുക, എല്ലാവരെയും ഉപദ്രവിക്കുക, അങ്ങനെയൊക്കെയാണ് അസുരികളുടെ ജീവിതം. ഇത് ഈ പിക്ചർ നോക്കൂ. ഈ പിക്ചറിൽ കൊടുത്തിരിക്കുന്നത് മോഹിനി അല്ലെ, പാലാഴി മഥനം ചെയ്ത് നമുക്ക് അമൃത് കിട്ടുന്നുണ്ട്. അപ്പോ കുറെ കടഞ്ഞപ്പോ കുറെ സാധനങ്ങള് പൊന്തി വന്നു അല്ലെ. പാലാഴിന്ന് കുറെ സാധനങ്ങള് അസുരർക്ക് കൊടുത്തു, ഡിവൈഡ് ചെയ്ത് കൊടുത്തു. കുറെ ദേവന്മാര് എടുത്തു. അങ്ങനെ പിന്നീട് അത് വന്നത് ധന്വന്തരി എന്നുള്ള ആ ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ധന്വന്തരി രൂപത്തിലെ അമൃത കലശം വഹിച്ച് ഭഗവാൻ തന്നെ അവിടുന്ന് ആവിർഭവിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അമൃതം മുഴുവനും ഞങ്ങൾക്ക് വേണം എന്നുള്ള ആഗ്രഹത്താലെ അസുരന്മാര് അത് തട്ടിപ്പറിച്ചു. ആ കലശം അവര് കൊണ്ടുപോയി. അപ്പൊ ദേവന്മാർക്ക് അത്ര സാമർഥ്യം ഇല്ല അല്ലെ. അവര് ദുഃഖിച്ച് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, വ്യസനിക്കണ്ട, മാർഗം ഉണ്ടാക്കാം എന്ന് പറയാണ്. അങ്ങനെ ഈ അസുരന്മാര് അവര് തമ്മിലും തന്നെ തല്ലുകൂട്ടം തുടങ്ങി. എനിക്ക് അധികം വേണം, അങ്ങനെ. അപ്പോ ഞാനാണ് ആദ്യം അമൃത് പൂജിക്കണ്ടേ, അങ്ങനെ പറഞ്ഞിട്ട് അവരും കലഹം തന്നെയാണ്. അപ്പൊ ഭഗവാൻ എന്താ, ഒരു മോഹിനിയുടെ രൂപം ധരിക്കുകയാണ്. ലോകൈക മോഹനായിട്ടുള്ള അത്ര സുന്ദരിയെ ഇന്നുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ആ സുന്ദരി മോഹിനി മന്ദഹാസം പൊഴിച്ച് കടാക്ഷിച്ചോണ്ട് ആ അസുരരുടെ സമീപത്തേക്ക് ചെല്ലാണ്. പിന്നെ അവർക്ക് പിന്നെ അമൃതും വേണ്ട അല്ലെ, ഒന്നും വേണ്ട. അങ്ങനെ അവര് ഈ മോഹിനി രൂപത്തില് ഈ അസുരന്മാരെയൊക്കെ മോഹിപ്പിച്ച് അമൃത കലശം അവരിൽ നിന്ന് സ്വീകരിക്കുകയാണ്. അങ്ങനെ കലഹിച്ചിരുന്ന അവർക്ക് ഈ ആകെ അവര് എന്താ പറയാ, ഞെട്ടിത്തരിച്ചു നിന്നു. അതിസുന്ദരമായിട്ടുള്ള മോഹിനി രൂപം കണ്ടിട്ട് കാമപരവശരായി അവർ. അപ്പൊ ഇങ്ങനെ പറയുന്നുണ്ട് അല്ലെ, ഇത് ഞാൻ എന്നെ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇത് ഭാഗിച്ചു തരാം, എല്ലാവർക്കും വീതിച്ചു തരാം
എന്ന് പറയാണ്. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് വല്ല തെറ്റും വന്നാല് സഹിക്കാം എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഏൽപ്പിച്ചോളൂ എന്ന് പറയാണ്. അപ്പൊ അവർക്കൊക്കെ വളരെ തൃപ്തിയായി, വേഗം തന്നെ അതൊക്കെ കൊടുത്തു. അങ്ങനെ ദേവാസുരന്മാരെ 2 വരിയാക്കിയിട്ട് ഇരുത്തി. അസുരന്മാർക്ക് അമൃതം തീരെ കൊടുക്കാതെ ദേവന്മാർക്ക് മാത്രം കൊടുക്കുകയാണ് ചെയ്യണേ, കണ്ണ് അടച്ചിരിക്കാൻ പറഞ്ഞിട്ട്. അപ്പൊ സ്വർഭാനു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുരൻ ദേവവേഷം സ്വീകരിച്ചിട്ട് സൂര്യചന്ദ്രന്മാരുടെ മധ്യത്തിൽ ഇരുന്ന് അമൃതം പാനം ചെയ്തു. ഉടനെ ഭഗവാൻ മനസ്സിലായി, സുദർശനം കൊണ്ട് അവന്റെ ശിരസ് ഛേദിക്കുകയാണ്. അപ്പൊ അതില് അമൃത സ്പർശം സിദ്ധിച്ചത് കാരണം ശിരസ് അമരതയെ പ്രാപിക്കുകയാണ്. അങ്ങനെ ദേവന്മാർക്ക് അമൃത് കൊടുത്ത ശേഷം ഈ മോഹിനി രൂപത്തിനെ മറക്കുകയും സാധാരണ സ്വന്തം രൂപത്തിനെ സ്വീകരിക്കുകയും ചെയ്യാണ് ഭഗവാൻ ചെയ്യണേ. അതാണ് ഈ കഥ. ഹരേ കൃഷ്ണ. 19. താനഹം ദുഷത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാനാസുരീ വിശ്വയോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുരയോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ഇനിയാണ് അല്ലേ വലിയ കഥ വരണത്. അപ്പോ എന്താണ്, ഇവര് ഈർഷ്യാലുക്കളാണ്, ദുർബുദ്ധികളാണ് അല്ലേ, മനുഷ്യ അധമന്മാരാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇവരെ എന്താ ചെയ്യാ, ഈ ഭൗതിക സാഗരത്തിലെ ആസുരയോനികളിൽ തന്നെ വീണ്ടും വീണ്ടും ജനനം കൊടുക്കുകയാണ് അവർക്ക്. അങ്ങനെ ജനിച്ച് പിന്നീട് അവര് മനസാന്നിധ്യം വന്നിട്ട് ഭാഗവതോത്തമന്മാരാവണം അല്ലേ. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ കഥ 4 ചെറിയ കുട്ടികളെ കാണുന്നുണ്ട് അല്ലെ. അവര് സനകാദി മഹർഷിമാരാണ്. അവര് രൂപത്തിൽ അങ്ങനെ ഇരുന്നോട്ടെ, ആത്മാരാമന്മാരാണ് അവര്. ആ ആത്മാരാമന്മാരായിട്ടുള്ള ആ സനകാദികള് ഒരിക്കലും വൈകുണ്ഠ ലോകം പ്രവേശിക്കുകയാണ്. അതാണ് ഇവിടെ കഥ. അപ്പോ അനന്യഭക്തിയാണ് അവർക്ക്. നിരന്തരം ഭഗവത് പാദങ്ങളെ ആശ്രയിച്ചിട്ട് കഴിയാണ് അവര്. അങ്ങനെ ആ ഭക്തന്മാർക്ക് മാത്രം അല്ലെ, അത്യന്തം ഭാഗവതന്മാരായവർക്ക് മാത്രം പ്രാപിക്കാൻ കഴിയുന്ന പുണ്യസ്ഥാനാണ് അല്ലെ വൈകുണ്ഠം. അപ്പോ അവിടെ ആ കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭം ആയിട്ടുള്ള ആ ഭഗവാനെ കാണാന്, ആ ദർശനം കിട്ടാന് വേണ്ടിയിട്ട് അവിടേക്ക് പോകുകയാണ് ഇവര്. അങ്ങനെ ആ ഉത്കണ്ഠയിൽ ചെല്ലുമ്പോ ഭഗവാനെ പെട്ടെന്ന് കാണണം എന്നുള്ള ആ ഉത്കണ്ഠയില് അവര് ഈ ജീവൻ മുക്തന്മാരാണ് അവര്. അതിവേഗം 7 ഗോപുരങ്ങളുണ്ട്, അതിൽ 6 ഗോപുരങ്ങളും അതിവേഗം ഓടിക്കയറി 7ാമത്തേതിൽ എത്തിച്ചേർന്നു. അപ്പൊ ചോദിക്കാതെ തന്നെ അന്തർഭാഗത്തേക്ക് കടക്കാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആ മഹാത്മാക്കളെ ആ ദ്വാരപാലകന്മാരായിട്ടുള്ള ജയവിജയന്മാരെ അവിടെ തടഞ്ഞു നിർത്താണ്. അവർക്കും സാരൂപ്യാണ്, ഭഗവാന്റെ രൂപം തന്നെയാണ് അവർക്ക് അല്ലെ, വിഷ്ണു രൂപം തന്നെയാണ്. ജയവിജയന്മാരെ തടഞ്ഞു. അപ്പോ ഇതൊക്കെയും ഭഗവാന്റെ സങ്കല്പം തന്നെയാണ്. അല്ലെങ്കിൽ ഈ സർവ ലോകവന്ധ്യരായിട്ടുള്ള ആത്മജ്ഞാനികളാണ് ഈ സനകാദികള്. അവരെയൊക്കെ തടുക്കാൻ ആർക്കാ ധൈര്യം ഉണ്ടാവുക അല്ലെ. അപ്പോ അങ്ങനെ തടുത്തപ്പോഴ് സനകാദികൾക്ക് ക്രുദ്ധരായി അവര്. അപ്പോ അതും ഭഗവത് സങ്കല്പാണ്. അല്ലെങ്കിൽ ഈ ജ്ഞാനികൾക്ക് കോപം അതൊന്നും വന്നുകൂടാ അല്ലെ, വരില്ല. പക്ഷെ അവിടെ ക്രുദ്ധരായി അവര്. എന്നിട്ട് എല്ലാം അവിടുത്തെ ലീല തന്നെയാണ്. പറഞ്ഞു, വൈകുണ്ഠവാസികൾക്ക് യോജിക്കാത്ത പ്രവൃത്തി ആണ് നിങ്ങൾ ചെയ്തത്. അതിനാല് നിങ്ങൾ 2 പേരും 3 തവണ അസുരയോനിയെ പ്രാപിക്കും എന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഈ ജയവിജയന്മാർക്ക് ഞങ്ങൾ തെറ്റാണ് ചെയ്തത് എന്ന് പറഞ്ഞ് ആ തെറ്റിൽ പശ്ചാത്താപം ഉണ്ടാവുകയാണ്. അപ്പോ സാഷ്ടാംഗം നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, എത്ര തവണയെങ്കിലും ഞങ്ങള് അസുരയോനിയിലൊക്കെ ജനിച്ചോട്ടെ, അതിനൊന്നും ഞങ്ങൾക്ക് കംപ്ലൈന്റ് ഇല്ല. എന്ത് ക്ലേശങ്ങൾ വന്നാലും സഹിച്ചോളാം ഞങ്ങള്. പക്ഷേ ഭഗവാൻ ഉണ്ടല്ലോ, ഭഗവാൻ ആ ഭക്തവത്സലനെ, ആ ഭഗവാനെ നിമിഷ നേരം പോലും ഞങ്ങളുടെ സ്മൃതിയിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ കടാക്ഷിച്ചാൽ മാത്രം മതി എന്ന് പറയാണ്. അങ്ങനെ ഈ ഇതൊക്കെ ഭഗവാൻ അറിയാണ്. അപ്പൊ ഭഗവാൻ അറിഞ്ഞു വന്നു, പെട്ടെന്ന് വന്നു. എന്നിട്ട് പറഞ്ഞു, എന്റെ കിങ്കരന്മാര് വലിയ അപരാധമാണ് ചെയ്തിരിക്കണേ, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോ കിങ്കരന്മാര് തെറ്റ് ചെയ്താലും സ്വാമിക്ക് അത് ബാധകം തന്നെയാണ്. അപ്പൊ ഞാനും
അതിൽ തെറ്റുകാരനാണ് എന്ന് ഭഗവാൻ പറയാണ്. അപ്പോ ബ്രഹ്മജ്ഞരായിട്ടുള്ള നിങ്ങളെപ്പോലുള്ള ബ്രാഹ്മണരുണ്ടല്ലോ, എന്റെ ദൈവമാണ് എന്ന് ഭഗവാൻ പറയാണ്. അവരിൽ ആര് തന്നെ അവരോട് ആരാണ് അപരാധം ചെയ്തേ, ഞാൻ ക്ഷമിക്കില്ല അവരോട് എന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെ എന്നിട്ട് ഞാൻ അവരുടെ ദാസരാണ് എന്ന്. അപ്പൊ അവര് ചെയ്ത കുറ്റത്തിനുള്ള ശിക്ഷ, തക്കതായ ശിക്ഷ അവർക്ക് കിട്ടുകയും ചെയ്തു. അതെനിക്ക് സമ്മതമാണ് എന്ന് പറഞ്ഞു. അപ്പോ എന്നാൽ ഇവര് കർമ്മഫലമൊക്കെ അനുഭവിച്ചിട്ട് വേഗത്തിൽ തന്നെ ഇവിടേക്ക് തന്നെ തിരിച്ചു വരട്ടെ, അതിനുവേണ്ടി നിങ്ങൾ കരുണ ചെയ്യണം എന്ന് ഭഗവാൻ പറയാണ്. അങ്ങനെ അവര് ഈ ജയവിജയന്മാര് എന്തായി, ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനുമായിട്ട് കൃതയുഗത്തില്, അതായത് സത്യയുഗത്തിൽ ജനിക്കും. ത്രേതായുഗത്തിൽ വന്നിട്ട് അവര് രാവണനും കുംഭകർണനുമായിട്ട് ജനിക്കും. ദ്വാപരയുഗത്തിൽ അവര് ശിശുപാലനും ദന്തവക്രനുമായിട്ട് ജനിക്കുന്നുണ്ട്. അങ്ങനെ 3 അസുര ജന്മങ്ങൾ കഴിയുമ്പോൾ വീണ്ടും അവര് വൈകുണ്ഠ ലോകത്തില് ഭഗവാന്റെ അടുത്ത് തിരിച്ചെത്തണ കഥയാണ് ഇവിടെ. 20 ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമപ്രാപ്യൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എൻ്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അങ്ങനെ വീണ്ടും ആസുരി യോനിയിൽ ജനിപ്പിക്കും. അവിടെയും അവര് അനേകം ജന്മങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും അവർക്ക് ഉയർച്ച ഉണ്ടാവണില്ല. വീണ്ടും അവര് അധോഗതിയാണ് അവർക്ക് ഉണ്ടാവണത്. ഇവിടെ ജീവികൾ ആകസ്മികമായിട്ടൊന്നും ജനിക്കുന്നതല്ല, ഒക്കെയും ഭഗവാന്റെ ക്രമീകരണമാണ് അല്ലെ, സങ്കല്പമാണ്. ആസുര സ്വഭാവികള് ഈർഷ്യാലുക്കളായിട്ടുള്ള നരാധമന്മാരായിട്ട് വീണ്ടും വീണ്ടും ജനിക്കും എന്നാണ്. അപ്പോ ഭഗവാൻ എല്ലാവരോടും കാണിക്കുന്ന ആൾ തന്നെയാണ് അല്ലെ, കരുണാമൂർത്തിയാണ്. എന്നാലും ആസുരികളില് ഭഗവാന് കനിവില്ല. ഇവര് ജന്മം തോറും അധപ്പതിച്ച് പിന്നെ പൂച്ച, നായ, പന്നി ഇതൊക്കെ ആയിട്ട് തീരും. അപ്പൊ ആസുരികളെ വധിക്കുക എന്നുള്ളതും ഭഗവാന്റെ ഒരു കരുണയാണ് അല്ലെ. ഭഗവാനാൽ വധിക്കപ്പെട്ടാല് അവർക്ക് മുക്തിയുണ്ട് അല്ലെ. ഒരു വ്യക്തി എന്താ ചെയ്യണ്ടേ, തന്റെ കർത്തവ്യം, ലക്ഷ്യം എല്ലാം അറിയണം. ഭഗവത്ഗീതയിൽ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. നാം ഭഗവാനെ അറിയണം. ഭഗവാനുമായിട്ടുണ്ടായിരുന്ന നമ്മളുടെ ആ പഴയ ബന്ധമുണ്ടല്ലോ, അത് പുനഃസ്ഥാപിക്കണം, റീഎസ്റ്റാബ്ലിഷ് ചെയ്യണം അല്ലെ. എങ്ങനെയാ ചെയ്യും? മഹാമന്ത്രം ജപിക്കുക അല്ലെ. പ്രഭുപാദ് പറഞ്ഞിട്ടുണ്ട് 4 നിയമങ്ങള്, അതനുസരിക്കുക. അങ്ങനെ നമ്മള് അധപ്പതിക്കാൻ ഒരിക്കലും ഇടവരരുത്. നമ്മളുടെ കർത്തവ്യമാണ് ഭഗവത് സേവനം. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ അടുക്കാനായിട്ട് ശ്രമിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. 21 ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴിതെളിക്കും. കാമം, ക്രോധം, ലോഭം നരകത്തിന്റെ ഡോറുകൾ തുറന്നു വിട്ടേക്കുക അല്ലെ, ദ്വാരങ്ങളാണ്. ഈ 3 കാര്യങ്ങള് നമ്മൾ ചെയ്യരുത്. ഭൗതികതയിൽ നിന്ന് ഒരിക്കലും നമുക്ക് പിന്നെ മോചനം ഉണ്ടാവില്ല എന്നാണ്. ഏത് മഹാത്മാക്കൾ പോലും അല്ലെ ഈ കാമക്രോധം, ലോഭം ഇതിലൊക്കെ പെടുന്ന അവസരങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ദ്രൗപദിയും അർജുനനും ഒരിക്കലും യുധിഷ്ഠിരനോട് ക്രോധം പൂണ്ടു. 13 വർഷം അവര് വനവാസത്തിന് ചെന്നിരിക്കുകയാണ് കാമിക വനത്തില്. അവിടെ ചെല്ലുമ്പോഴും യുധിഷ്ഠിരൻ വളരെ സന്തോഷവാനും പ്രശാന്തനുമായിട്ട് കാണപ്പെടുകയാണ്. അപ്പോ ദ്രൗപദി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് ഇത്ര സന്തോഷം? ഇവിടെ അവധി ആഘോഷിക്കാൻ വന്നിരിക്കുകയാണോ? വനവാസമല്ലേ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, എന്നിട്ടും സന്തോഷിക്കണോ? നിങ്ങൾ രാജാവല്ലേ, ഇപ്പൊ ഭിക്ഷ എടുക്കല്ലേ ചെയ്യണേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ യുധിഷ്ഠിരൻ പറയാണ്, എനിക്ക് എന്തിന്റെയാണ് ഇവിടെ കുറവ്? എനിക്ക് ഒരു കുറവും ഇല്ല. ഇവിടെ മുനിമാരുണ്ട്, എനിക്ക് സത്സംഗം ഉണ്ട്, ഇവിടെ കുടുംബം കൂടെ ഉണ്ട്, ഭരണകാര്യങ്ങളോ മറ്റു ചുമതലകളോ ഒന്നുമില്ല. ഇതിൽ കൂടുതൽ എനിക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവര് തമ്മിലും കലഹം ഉണ്ടാവുന്നുണ്ട്.
ആ സമയത്താണ് വ്യാസദേവൻ വരുന്നത്. വന്ന് ഈ അർജുനനെ ഇന്ദ്രലോകത്തിലേക്ക് അയക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ദേവലോകത്തിൽ ചെന്നിട്ട് കുറെ വരങ്ങളും അല്ലെ കുറെ ആയുധങ്ങളും ഒക്കെ അർജുനന് കിട്ടുന്ന ഒരു സന്ദർഭമുണ്ട്. 22 ഏതൈർവിമുക്ത കൗന്ദേയ തമോദ്വാരൈ സ്ത്രീഭിർനര ആചരത്യാത്മന ശ്രേയസ്തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പോ എന്താണ് ഈ നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം നമ്മള്. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. അങ്ങനെ എന്നിട്ട് നമ്മള് ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്യുക. അതെന്ത് കർമ്മാണ്? നാമം ജപിക്കുക, അല്ലെ? കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം ചെയ്യുക. അതാണ് കർമ്മം ചെയ്യാനുള്ളത്. അങ്ങനെ ക്രമേണ നമ്മള് പരമപദത്തില് എത്തും എന്നാണ്. ഇപ്പൊ ശ്രീല പ്രഭുപാദ് അനേകം വിദേശീയരെയാണ്, അല്ലെ? എണ്ണമറ്റ വിദേശീയരെ, പലരും കുറ്റകൃത്യത്തിന് അടിമപ്പെട്ടവരായിരുന്നു. അവരെയൊക്കെ ഈ നാമജപത്തിന് ശേഷം സൽസ്വഭാവികളാക്കി തീർത്തത് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശക്തി എന്നുള്ളത്. മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. പിന്നെ വൈദിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാം. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതം തന്നെ. കൃഷ്ണാവബോധം ഒരിക്കൽ വന്നു കിട്ടിയാൽ മതി, പിന്നെ നമ്മള് രക്ഷപ്പെട്ടു. 23 യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരത ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പൊ ശാസ്ത്രം പ്രമാണമാക്കണം, അല്ലെ? ആ വചനങ്ങള് നിർദ്ദേശങ്ങൾ കണക്കിലെടുത്ത് വേണം ജീവിക്കാൻ. അല്ലാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കല്ല നമ്മൾ ചെയ്യേണ്ടത്. ശാസ്ത്രവിധികള് എന്ന് പറഞ്ഞാൽ അത് അനുസരിക്കേണ്ടവയാണ്. ഇതിനെതിരായിട്ട് കാമക്രോധ ലോഭങ്ങളാല് പ്രേരിതരായിട്ട് പ്രവർത്തിക്കുന്നവര് പരിപൂർണത നേടില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. മനുഷ്യൻ ബുദ്ധിപൂർവം തന്റെ ജീവിതത്തിനെ സമുത്കൃഷ്ടമാക്കാൻ വേണ്ടി ഈ നിബന്ധനകളൊക്കെ അനുസരിക്കാൻ ബാധ്യസ്ഥനാവണം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ തരം താഴ്ന്നു പോവും. നിഷിദ്ധമായതൊന്നും നമ്മൾ ചെയ്തുകൂടാ, അല്ലെ? ശാസ്ത്ര അധ്യയനം ശരിയായിട്ട് നമ്മൾ ചെയ്യണം. അപ്പോ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്, പലർക്കും സ്വർഗത്തിൽ പോകണം ആഗ്രഹമാണ്, അല്ലെ? സ്വർഗം എന്ന് പറയണത് ഒരാളെ വെള്ളത്തിൽ മുക്കി പിടിക്കുക, ശ്വാസം മുട്ടി വല്ലാണ്ടാവുമ്പോ 1 നിമിഷം പുറത്തേക്ക് എടുക്കുക, അപ്പൊ ശ്വാസം ഒന്ന് എടുക്കും, വീണ്ടും വെള്ളത്തിൽ മുക്കി പിടിക്കുക. അതുപോലെയാണെന്ന് ഈ സ്വർഗത്തിൽ പോവല്. സ്വർഗത്തിൽ പോകാൻ പുണ്യങ്ങളൊക്കെ ചെയ്താൽ സ്വർഗത്തിൽ പോവാന്നാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാല് ആ പുണ്യത്തിന്റെ അക്കൗണ്ട് ഉണ്ടല്ലോ, അത് 0 ബാലൻസ് ആയി കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് വീണ്ടും ഭൂമിയിൽ ജനിക്കണം. വീണ്ടും അത് നിമിഷ നേരത്തേക്കുള്ള, അല്ലെ? അല്പായുസുകളായിട്ട് ഇവിടെ വരണം. അത് ഇതാണ് ഒരു ഉദാഹരണമായിട്ട് അതിന് പറയണേ. 1 നിമിഷം നേരം ഈ വെള്ളത്തിൽ നിന്ന് പൊന്തിച്ചു പിടിക്കണ പോലെയാണെന്ന് സ്വർഗത്തിൽ പോകുന്നത്. സത്യയുഗത്തിലൊക്കെ 2 ഗ്രഹങ്ങളിലായിരുന്നു ഈ ആസുരികളും ദൈവികതയുള്ളവരും, അല്ലെ? അന്ന് ഹിരണ്യാക്ഷനെ വരാഹാവതാരമായിട്ട്, അല്ലെ, വധിക്കുന്നുണ്ട്. പിന്നെ ത്രേതായുഗത്തില് 2 രാജ്യങ്ങൾ തമ്മിലായി, ദൈവം ആസുരികം ശക്തികള്. പിന്നീട് ദ്വാപരയുഗം വന്നപ്പോള് 2 കുടുംബങ്ങളില് ആയി, അല്ലെ? പാണ്ഡവര് കൗരവര് എന്ന്. ഇപ്പൊ ഒരാളിൽ തന്നെ ഈ 2 ഗുണങ്ങളും ഉണ്ട്, ദൈവികമുണ്ട് ആസുരികമുണ്ട് എന്നാണ്. 24 തസ്മാശ്ചാത്രം പ്രമാണം തേ കാര്യകാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം.
ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? എല്ലാം അറിയണം അല്ലെ? ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം എല്ലാ കാര്യങ്ങളും. അറിഞ്ഞതിന് ശേഷം മാത്രം എല്ലാ കർമ്മവും ചെയ്യുക. അപ്പോഴാണ് നമുക്ക് ഉന്നതി ഉണ്ടാവുക എന്നാണ്. ഇപ്പൊ വൈദിക വിധികളെ എല്ലാം ഭഗവാനെ അറിയാനുള്ള വഴികളാണ് അതൊക്കെ. അത് ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലെ? കൃഷ്ണനെ അറിഞ്ഞിട്ട് കൃഷ്ണാവബോധം ഉൾക്കൊള്ളുക, അങ്ങനെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. വേദസംഹിതങ്ങളിൽ നിന്ന് നേടാവുന്ന അത്രയും അറിവ് നേടി ആര്? കൃഷ്ണാവബോധത്തിൽ എത്തിയവര് എല്ലാ അറിവുകളും നേടി കഴിഞ്ഞു. എല്ലാവരുടെയും ഉള്ളില് അറിവുകളുണ്ട് അല്ലെ? ആത്മചൈതന്യം ഉണ്ട്. പക്ഷെ അത് ഒന്ന് പ്രബലമാക്കേ വേണ്ടൂ. ആ കൃഷ്ണാവബോധം വരുന്നതോടുകൂടി ആ ആത്മജ്ഞാനമൊക്കെ തനിയെ വെളിവായി കിട്ടും നമുക്ക്. ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക, ഭഗവത് പ്രസാദം മാത്രം ഭക്ഷിക്കുക, ശാസ്ത്ര പ്രമാണങ്ങളോടുള്ള വെറുപ്പ് പാടില്ല. അതെല്ലാത്തരം വീഴ്ചകൾക്കും കാരണമാണ്, വലിയ അപരാധവുമാണ് അത്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് ജീവിക്കണം അല്ലേ? തെറ്റായ ജീവിത ശൈലി ഉണ്ടായിരുന്നവരെ പോലും പ്രഭുപാദ ഉയർത്തി. ഒരിക്കല് ഒരാള് എല്ലാവരെയും പരിചയപ്പെടുന്ന വേളയില് ഒരാൾ പറയാൻ മടിച്ചു പൂർവ്വ ചരിത്രം. അയാൾ അവസാനം പറയാണ്, ഞാൻ ജയിലിലായിരുന്നു എന്ന്. അപ്പോഴ് പ്രഭുപാദ് പറഞ്ഞു, അതിനെന്താ, ഭഗവാൻ കൃഷ്ണൻ തന്നെ ജനിച്ചത് ജയിലിലാണ് എന്ന്. നമ്മൾ ജനിക്കുന്നത് ഇവിടെയാണെങ്കിലും തോന്നിവാസം കാണിച്ച് ജയിലിൽ പോവും അല്ലേ ചിലവര്. ഇപ്പോ നാമജപം കൊണ്ട് എത്ര വലിയ തെറ്റും പാപവും നശിക്കും എന്ന് നമ്മൾ പഠിച്ചു. നമ്മൾ ചെയ്യേണ്ടത് തുളസി പൂജ, ഏകാദശി, രാമനവമി, ജന്മാഷ്ടമി എല്ലാം ആചരിക്കുക. നമ്മള് ആചാര്യന്മാരുടെ ആവിർഭാവ തിരോഭാവ ദിനങ്ങളൊക്കെ നമ്മൾ ഓർക്കുക. അങ്ങനെയൊക്കെ വേണം നമ്മൾ ഉയർച്ചയിലേക്ക് വരാൻ. ഇപ്പൊ മനുഷ്യരുടെ അവബോധം പലർക്കും പല ടൈപ്പിലാണ്. ഇപ്പൊ ആ ലെവല് അനുസരിച്ച് 4 ലക്ഷം തരം ആളുകളുണ്ട് എന്നാണ്. ആസുരിക സ്വഭാവികളാണ് അതിലെ ഏറ്റവും ലോവർ ലെവല്. അവിടുന്ന് ഉയർന്നുയർന്ന് ദൈവിക ഗുണങ്ങളോടെ ആ പരിശുദ്ധ ഭക്തര് വരെ ആയി മാറാൻ പറ്റും. അപ്പോ ഈ ചതുർവിധ പുരുഷാർത്ഥങ്ങളുടെ മൂർത്തിയാണ്, പരിപൂർണനാണ് അല്ലേ ഭഗവാൻ കൃഷ്ണൻ. ഇപ്പോ പലതരം രസങ്ങളുണ്ട്. ശാന്ത, സഖ്യ, ദാസ്യ, മാധുര്യ, വാത്സല്യ, ദ്വേഷ, അങ്ങനെയൊക്കെയുള്ള ആ ഭക്തി രസങ്ങളിലൂടെ അല്ലെ ഭഗവാനെ നമുക്ക് അറിയാൻ സാധിക്കണം. എല്ലാ ഭാവങ്ങളും ഇണങ്ങുന്ന ഒരു വ്യക്തിത്വമാണ് ഭഗവാൻ കൃഷ്ണന്റെ അല്ലെ. ഭഗവാൻ ജഗദ്ഗുരുവാണ് അല്ലെ. ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരും, എല്ലാം ഉണ്ട് അതില്. മോസ്റ്റ് മോഡേൺ സയന്റിഫിക് നോളജ് എല്ലാം ഉണ്ട് അല്ലെ. മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ് എല്ലാം അടങ്ങുന്നത് ആണ് ഭഗവത്ഗീത. അതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലെ ആ ജഗദ്ഗുരുവായിട്ടുള്ള ആ കൃഷ്ണൻ. ശ്രീകൃഷ്ണന്റെ ജീവിതത്തിനെ നോക്കിക്കണ്ടാല് സച്ചിദാനന്ദമാണ് ഭഗവാൻ. എന്നാലോ ആനന്ദപ്രദമായ ജീവിതമായിരുന്നോ കൃഷ്ണന്റേത്? തീർത്തുമല്ല എന്നാണ് അല്ലെ. ജനിച്ചത് കാരാഗ്രഹത്തിലാണ് അല്ലെ. സ്നേഹമയമായിട്ടുള്ള ബാല്യ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഗോകുലത്തില് പൂതന, ശകടാസുരൻ, തൃണാവൃത്തൻ എന്നിവരെ വധിക്കണം അല്ലെ. അസുരന്മാരുടെ അക്രമായിരുന്നു മുഴുവനും. വൃന്ദാവനത്തിലെത്തിയപ്പോഴോ അഘാസുരൻ, ബകാസുരൻ, പിന്നെ മധുരയില് കംസൻ അല്ലെ, പ്രലംബൻ, അങ്ങനെ പലരെ വധിക്കുക. രാജാവായിട്ടും യുദ്ധം ഒഴിയണില്ല. ജരാസന്ധൻ 17 പ്രാവശ്യം യുദ്ധത്തിന് വന്നു അല്ലെ. അന്ന് ഈ പ്രബലരായിട്ടുള്ള രാജാക്കന്മാർക്കൊക്കെയും കൃഷ്ണനോട് ഈർഷ്യയായിരുന്നു. അന്ന് കാമിച്ച സ്ത്രീകളെയൊക്കെ വിവാഹം കഴിച്ചു, നല്ല ഗൃഹസ്ഥനായി. മക്കള് ഒക്കെയോ അഹങ്കാരികളായി മാറി തമ്മിലടിച്ചു മരിക്കണു അല്ലെ. പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതമായിരുന്നു അല്ലെ. എന്നാലോ ലവലേശം അത് ബാധിച്ചില്ല. മന്ദഹാസം നിറഞ്ഞ മുഖായിരുന്നു. അസ്വസ്ഥത ഒട്ടും ഉണ്ടായിരുന്നില്ല. ബന്ധുമിത്രാദികളുടെ ചോരയിൽ ചവിട്ടി നടക്കുമ്പോഴും ഒട്ടും പരിഭ്രമിച്ചില്ല. ഇതാണ് പാഠം. നമുക്ക് പാഠമാവേണ്ടത് ഇതാണ്. പത്മപത്രം ഇവാംഭസ അല്ലെ. പത്മപത്രം താമരയിലയില് വെള്ളം തങ്ങുന്നില്ല, അതുപോലെ ഒന്നും ഭഗവാനെ ബാധിക്കണില്ല. ദൈവിക ഗുണം, അങ്ങനെ ദൈവികതയുള്ളവർക്ക് ഒരു അസ്വസ്ഥതയും ഇല്ലാതെ കഴിയാൻ സാധിക്കും. ഹരേ കൃഷ്ണ.
ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. കൃഷ്ണാവബോധം ഉൾക്കൊണ്ടാ മതി, വേദങ്ങളൊന്നും ഇരുന്ന് പഠിക്കേണ്ടതില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. ഈ ഭക്തി സാധനകളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യത്തിൽ വേണ്ടും വണ്ണം പഠിച്ചിട്ടുണ്ട് എന്ന് പറയാം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ലെസണിൽ എന്താ മനസ്സിലാക്കിയെന്ന് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറയൂ. ഈ ലോകത്ത് എല്ലാ സൃഷ്ടികളിലും രണ്ട് തരം വിഭാഗങ്ങളുണ്ട്. ആസുരികങ്ങളും ദൈവികവും. അതിൽ ആസുരികങ്ങളായ സ്വഭാവമാണ് കാമം, ക്രോധം, ദ്വേഷം, ദംഭം, അഹങ്കാരം. പിന്നെ ദൈവികമായ സ്വഭാവമാണ് തപസ്, ഭക്തി, ശാന്ത സ്വഭാവം, ത്യാഗം, കാരുണ്യം, സ്നേഹം. ഇതെല്ലാം നരകത്തിലേക്കുള്ള 3 മാർഗങ്ങളാണ് കാമം, ക്രോധം, ലോഭം. ഭക്തി മാർഗത്തില് ആസുരിക സ്വഭാവമുള്ളവര് ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. അവര് പിന്നെയും കൂടുതൽ പാപകർമ്മങ്ങൾ ചെയ്ത് അവര് നരകത്തിലേക്ക് പോവും. ഭഗവാന്റെ അടുത്തേക്ക് ഒരിക്കലും എത്തില്ല. ദൈവിക ഗുണമുള്ളവര് ഭക്തിയുക്തമായ കാര്യങ്ങളൊക്കെ ചെയ്ത് ഭഗവത് പ്രാപ്തി നേടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ. താങ്ക് യു മാതാജി. മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും